നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ വർഗീസ്. വെൽക്കം ടു ഫുഡീസ് വില്ലേജ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കാട ഫ്രൈ ആണ്. കാടക്കോഴിയെ നമുക്ക് ഇന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കാരണം ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. നമുക്കപ്പം കുക്കിങ്ങിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കാടക്കോഴിയെ നമ്മൾ വാഷ് ചെയ്തെടുക്കാൻ പോവുകയാണ്. നല്ല വൃത്തിക്കിത് വാഷ് ചെയ്തെടുക്കാം. ആയിരം കോഴിക്ക് അര കാടയെന്നാണ് തത്വം. ഇതാണ് കാടക്കോഴിയുടെ പ്രത്യേകത. നമ്മളിത് നല്ലപോലെ വാഷ് ചെയ്തു ഉണക്കെടുക്കാം. ഇനി നമുക്ക് ഇതിന് മസാല ഇട്ട് കൊടുക്കാം. നമ്മുടെ കഴുകി കുളിപ്പിച്ചിട്ടേക്കുമാണ് കാടക്കോഴിയെ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. ഒരുപാട് വരണ്ടല്ല, ചിക്കൻ വരയുന്ന പോലെ ഒരുപാട് വരണ്ട. രണ്ട് സൈഡും ഓരോ വര വരഞ്ഞാൽ മതി. കാരണം ഒരുപാട് വരാൻ വേണ്ടി ഇല്ല. നമ്മൾ ഇതുപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് മസാല ഇട്ട് കൊടുക്കാം. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത്, പിന്നെ കുറച്ച് അരിപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. ഒരു ക്രിസ്പ്നെസ്സിന് വേണ്ടിയാണ്, നല്ല ക്രിസ്പായിരിക്കും. ഗരം മസാല പൗഡർ, ഗരം മസാല പൊടിച്ചത്, പിന്നീട് കുരുമുളക് പൊടി, അതിനുശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നാരങ്ങ നീരോടെ പിഴിഞ്ഞ് കൊടുക്കാം. നമുക്കിതിനെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ട്, നല്ല കളറൊക്കെ ഉണ്ട്. നമ്മുടെ മസാല റെഡിയായി. നമുക്ക് കുറച്ച് ലൂസാക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മസാല നല്ല ലൂസായി കിട്ടും. കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാടയെല്ലാം ഓരോന്നിനെ പറക്കി ഇതിനകത്തോട്ടിടും. ഇനി നല്ലപോലെ അങ്ങോട്ട് പുരട്ടിയെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കാട മസാല പുരട്ടി നല്ലപോലെ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അടുപ്പ് റെഡിയാക്കി എടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുപ്പ് സെറ്റായി, തീ കത്തിച്ചു. നമുക്കിനി ചട്ടി ഇങ്ങോട്ട് കയറ്റി വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കാടക്കോഴി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
തിരിച്ചിടുക. ഇത് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടും. നമുക്കിനി ഇത് കോരിയെടുക്കാം. കാരണം ഒത്തിരി ഡ്രൈ ആക്കരുത്. ഒത്തിരി ഡ്രൈ ആയാലും കൊള്ളത്തില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഒത്തിരി ഡ്രൈ ആയിട്ടില്ല, ഡ്രൈ ആക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ കാടക്കോഴീനെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അങ്ങോട്ട് തിരിച്ചെടുത്തു. ഓക്കെ, ഇനി നമുക്കിതിനെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഒന്ന് അലങ്കരിച്ചൊക്കെ എടുക്കാം. ഇങ്ങനെ കിടക്കുന്ന കാണാൻ ഒരു രസമില്ല. അപ്പോൾ അടിപൊളിയായിട്ടൊന്ന് അലങ്കരിച്ചൊക്കെ എടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കാട ഫ്രൈക്കുള്ള പ്ലേറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് അലങ്കരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ അങ്ങോട്ട് എടുത്ത് നോക്കാം. നാല് സൈഡിലോട്ടും നോക്കിയിരിക്കട്ടെ. ഇതിനകത്തായിട്ട് സ്പെഷ്യലായിട്ടൊരു സാധനം വരാനുണ്ട്, ഞാൻ കാണിക്കാം. നമ്മൾ കാട മുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാടക്കോഴിയാകുമ്പോൾ മുട്ടയും വേണമല്ലോ. കാടമുട്ട പുഴുങ്ങിയതാണ്. അവിടെ ഇനി കുറച്ച് നാരങ്ങ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. ടൊമാറ്റോയുടെ പൂടെ വെച്ചപ്പോഴത്തേന് ഓക്കെ. കാടമുട്ട ഇട്ട് നിൽക്കുന്ന കാടക്കോഴി, മുട്ട ഇട്ട് നിൽക്കുന്ന കാടക്കോഴി അങ്ങനെയുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കാടക്കോഴി ഫ്രൈ അലങ്കരിച്ച് റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഇത്രയും ഫ്രൈ ചെയ്തല്ലേ, എങ്ങനെയുണ്ട് നോക്കട്ടെ. നമുക്ക് ആദ്യം മുട്ടയൊക്കെ പോന്നു. ലെഗ് പീസ് തന്നെ നോക്കാം. ലെഗ് പീസ് എന്ന് പറഞ്ഞാൽ അതുപോലെ മാംസമൊന്നുമില്ല. ഇതിനകത്ത് കളയാൻ വേണ്ടി ഒന്നുമില്ല, എല്ലാം കടിച്ചു പറിച്ച് തിന്നാവുന്നേ. ഈ ബോണൊന്നും കളയേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് തിന്നാവുന്നതാണ്. 1000 കോഴിക്ക് അര കാടയെന്നാണ് തത്വം. എബിനെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. കിടുക്കാച്ചി കാട ഫ്രൈ അടിപൊളി. അപ്പോൾ എല്ലാവർക്കും കാട ഫ്രൈ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനു മുമ്പ് എല്ലാവരും പോകാൻ വരട്ടെ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. പിന്നെ എനിക്ക് 2 ദിവസം മുമ്പ് ഒരു കൊറിയർ വന്നായിരുന്നു. ഒരു സബ്സ്ക്രൈബർ നമ്മുടെ അയച്ചതാണ്. പിന്നെ ഞാൻ നമ്മുടെ അഡ്രസ്സ് നേരത്തെ ചോദിച്ചായിരുന്നു ഒരാൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ലിബി തോമസ് കായംകുളം നമ്മൾ അയച്ചിട്ടുണ്ട്. കൊറിയർ വന്നതാണ്. ഇതുവരെ ഞാൻ അൺബോക്സ് ചെയ്തില്ല. ഇപ്പോൾ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടിയാണ്. എന്തുവാണെന്ന് അറിയത്തില്ല ഇതുവരെ. ഇത് കൊറിയർ വന്നതുകൊണ്ട് ഇന്നലെ നമ്മൾ സാനിറ്റേഷനൊക്കെ തൂത്ത് നല്ല രീതി എടുത്ത് വെച്ചേക്കുമായിരുന്നു.
ഇതിൻ്റെ ടോപ്പ് എവിടെയാണെന്ന് അറിയത്തില്ലല്ലോ. എന്തുവന്നു എന്തായാലും ഇവിടെ പൊട്ടിക്കാം. എന്ത് ഫ്ലവർ വേസ് വല്ലതും ഒരു ബോട്ടിലാണ്. കൊള്ളാം. അടിപൊളി. എബിനെ കണ്ടോ? ഇപ്പം കണ്ട്. എന്തോ കണ്ട്? ഇത് കണ്ടോ? ഫുഡീസ് വില്ലേജ് നമ്മുടെ ചാനലിൻ്റെ നെയിമാണ്. തൊട്ടപ്പുറത്താണ്ട് യൂട്യൂബ് ഐക്കണും ഉണ്ട്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇതാരാ അയച്ചത്? ലിബി തോമസ് അല്ലേ? എങ്ങനെയുണ്ട്? എനിക്കിഷ്ടപ്പെട്ടു. ഫുഡീസ് വില്ലേജ്. അപ്പോൾ അടിപൊളി ഗിഫ്റ്റാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ്. താങ്ക് യു ലിബി തോമസ്, താങ്ക് യു. ഫുഡീസ് വില്ലേജിന് കിട്ടുന്ന ആദ്യത്തെ ഗിഫ്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഗിഫ്റ്റ് കൂടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ക്യാമറമാൻ എബിനൊപ്പം ബിനു വർഗീസ്, ഫുഡീസ് വില്ലേജ്, സൈനിങ് ഔട്ട്.